ഹായ്, ഞാൻ ഷിഫ മറിയം. ഇന്ന് Q&A വീഡിയോ ചെയ്യാം. അതിൻ്റെ കൂടെ നമ്മൾക്ക് പ്ലേ ബട്ടൺ കിട്ടി. 100K സബ്സ്ക്രൈബേഴ്സ് കുറച്ച് മുന്നേ ആയിരുന്നെങ്കിലും ഇപ്പോഴാണ് പ്ലേ ബട്ടൺ കിട്ടുന്നത്. അപ്പോൾ ഇതൊരു അൺബോക്സിങ് വീഡിയോ വിത്ത് ഫാമിലി ചെയ്യണം എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ 2 ദിവസമായി പ്ലേ ബട്ടൺ കിട്ടിയിട്ട്. അപ്പോൾ ഈ 2 ദിവസം വീഡിയോ എടുക്കുന്നവരെ വെയിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതിന് മുന്നേ തന്നെ ഞാൻ പൊളിച്ചു. പിന്നെ ഫാമിലിയുടെ കൂടെ അൺബോക്സ് ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ ക്യാമറ ഒക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരുടെയും ആ ഒരു നാച്ചുറൽ ഫീല് പോവും. അല്ലെങ്കിൽ ക്യാമറ ഉണ്ടാകുമ്പോൾ ചിരിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതൊരു കംഫർട്ടബിൾ ആവില്ല എന്ന് കരുതിയിട്ട് നേരത്തെ അൺബോക്സ് ചെയ്താൽ. അപ്പോൾ പിന്നെ ഇത് വീഡിയോയ്ക്ക് വേണ്ടി ഒന്നുകൂടി അൺബോക്സ് ചെയ്ത് ഞാൻ ഫേക്ക് എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഇടണ്ടെന്ന് കരുതിയിട്ട് ഞാൻ നേരത്തെ അൺബോക്സ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മളുടെ പ്ലേ ബട്ടൺ കിട്ടി. ഇതിൽ കണ്ണാടിയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും താങ്ക് യു. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് എല്ലാവർക്കും താങ്ക് യു. പിന്നെ നല്ല കമൻറ്റ് ചെയ്തവർക്കും കൂടുതൽ വീഡിയോ ചെയ്യണം എന്നെ പ്രേരിപ്പിച്ചത് ഓരോ നല്ല കമൻറ്റും തന്നെയാണ്. അപ്പോൾ താങ്ക്സ് എ ലോട്ട്. രണ്ട് ദിവസം മുന്നേ ഞാൻ Q&A ചെയ്യാം, അതിനുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ അതിന് വന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയാം. ഏകദേശം ഒരു 500 ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ ചോദ്യങ്ങളും വായിച്ച് എല്ലാത്തിനുള്ള ഉത്തരവും പറയുമ്പോൾ കുറേ സമയമെടുക്കും. പിന്നെ ഓൾമോസ്റ്റ് എല്ലാം ഒരേ ചോദ്യങ്ങളും തന്നെ ആയിരുന്നു. അപ്പോൾ അതിനെല്ലാത്തിനും കൂടിയുള്ള ഉത്തരം ആയിരിക്കും ഈ വീഡിയോ. നേരത്തെ ഞാൻ Q&A ഒന്നും ചെയ്തിട്ടില്ല, കൂടുതൽ എന്നെക്കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ പറയാം. അപ്പോൾ ഞാൻ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് ഷിഫ മറിയം, അങ്ങനെയാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ പേര്. പിന്നെ എൻ്റെ വീട് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. തിരൂര് പരിയാപുരം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം, ഒരു ചെറിയൊരു സ്ഥലമാണ്, വട്ടം വില്ലേജിൽ. വീട്ടിൽ ഉമ്മ, ഉപ്പ, പിന്നെ എനിക്കൊരു എൽഡർ ബ്രദറാണുള്ളത്. പിന്നെ താഴെ ഒരു അനിയത്തിയുണ്ട്. ഇതാണ് എൻ്റെ ഫാമിലി. പിന്നെ ഞാൻ മാരീഡാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഉമ്മ, വല്യമ്മ, ഉപ്പ മരിച്ചുപോയി. പിന്നെ ഒരു സിസ്റ്റർ ഉണ്ട്. സിസ്റ്ററിൻ്റെ കല്യാണം കഴിഞ്ഞു. അവർ കോഴിക്കോടാണ്. അപ്പോൾ അതാണ് എൻ്റെ ഇമ്മീഡിയറ്റ് ഫാമിലി എന്ന് പറയുന്നത്. ഞങ്ങൾ 2 പേരുടെ വീടും തിരൂർ തന്നെയാണ്, അടുത്താണ്. ഒരു 5 മിനിറ്റ്സ് ഡ്രൈവേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത് എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ വന്നത്. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകാറില്ലേ എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോവും, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരും. കുറച്ച് ദൂരം ആയതുകൊണ്ട് എപ്പോഴും പോയി വരാവുന്ന ദൂരമേ ഉള്ളൂ. പിന്നെ ഒരു റൂം ടൂർ ചെയ്തത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. ഹസ്ബൻഡിൻ്റെ പേര് ഇർഫാൻ അമീർ എന്നാണ്. ഒരു ഫാർമസിസ്റ്റാണ്. എൻ്റെ കൂടെ തന്നെ ഒരു മാർഷ്യൽ ആർട്ടിസ്റ്റാണ്. ഈ കരാട്ടെ കുംഫു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ സ്കൂളിംഗ് ഒക്കെ തിരൂർ തന്നെയായിരുന്നു. ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് +2 പഠിച്ചത്. ബോയ്സ് ആണെങ്കിലും മിക്സഡ് സ്കൂളാണ് കേട്ടോ, പേര് ബോയ്സ് എന്നാണ്. പിന്നെ ഞാൻ ഡിഗ്രി പഠിക്കാൻ വേണ്ടിയിട്ട് മഹാരാജാസ് കോളേജ് എറണാകുളം, അവിടെ പൊളിറ്റിക്കൽ സയൻസ് ആണ് പഠിച്ചത്. PG അവിടെ തന്നെയായിരുന്നു, സെയിം ഡിപ്പാർട്ട്മെൻറ്റിൽ. ഇപ്പോൾ എൻ്റെ റിസർച്ച് സെൻറ്ററും മഹാരാജാസ് കോളേജാണ്. ഇപ്പോൾ ഞാൻ PhD റിസർച്ച് സ്കോളറാണ്. പൊളിറ്റിക്കൽ സയൻസിൽ തന്നെയാണ് ചെയ്യുന്നത്. എന്നെ നേരത്തെ പഠിപ്പിച്ച എൻ്റെ സാർ തന്നെയാണ് എൻ്റെ ഗൈഡ് ആയിട്ട് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ബേസിക്കലി ഞാൻ മഹാരാജാസ് കോളേജിൽ നിന്ന് ഇപ്പോഴും വന്നിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഈ റിസർച്ചിന് ജോയിൻ ചെയ്യുന്നതിൻ്റെ മുന്നേ എനിക്ക് ജോലി ചെയ്തിട്ടുണ്ട്. അതാണ് ചിലപ്പോൾ ടീച്ചറാണല്ലേ എന്ന് കുറേ പേര് ചോദിക്കും. ഇപ്പോൾ ഞാൻ ടീച്ചറല്ല, ഞാൻ നേരത്തെ പഠിപ്പിച്ചിരുന്നു. മഹാരാജാസ് കോളേജിൽ തന്നെയാണ് പഠിപ്പിച്ചതും. ആദ്യമായിട്ട് ജോലി കിട്ടിയത് അവിടെ തന്നെയാണ്. താൽക്കാലികമായിട്ടുള്ള ജോലിയായിരുന്നു. 2019 PG കഴിയുന്നത്. ആ വർഷം തന്നെ എൻ്റെ PG കഴിഞ്ഞ ഉടനെ മഹാരാജാസ് കോളേജിൽ തന്നെ ഒരു ഗസ്റ്റ് ലെക്ചർ വേക്കൻസി വന്നു. കുറച്ച് മാസത്തിന് 3 മാസത്തിനൊരു വേക്കൻസി വന്നു. അപ്പോൾ ഞാൻ അവിടെ ടീച്ചറായി പോയി. അപ്പോൾ അതാണ് എൻ്റെ ഫസ്റ്റ് ജോലി. എനിക്ക് ആദ്യമായിട്ട് ജോലി കിട്ടുന്നതും താൽക്കാലികമായിട്ടാണെങ്കിലും ജോലി കിട്ടുന്നതും മഹാരാജാസ് കോളേജിൽ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ലക്ഷദ്വീപിൽ ജോലി കിട്ടി. അതും ഒരു കോൺട്രാക്റ്റ് വർക്കാണ്. 3 വർഷത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റ് ആയിരുന്നു. പക്ഷേ ഞാനത് കംപ്ലീറ്റ് ചെയ്തില്ല. അതിന് മുന്നേ ഞാനിവിടെ റിസർച്ചിന് ജോയിൻ ചെയ്തു. MG യൂണിവേഴ്സിറ്റിയിൽ റിസർച്ചിന് ജോയിൻ ചെയ്തു. ഇപ്പോൾ എനിക്ക് ജോലിയില്ല, ഞാൻ റിസർച്ച് സ്കോളറാണ്. പിന്നെ എല്ലാവരും ക്യൂരിയസ് ആയിട്ടുള്ള, എല്ലാവർക്കും അറിയാൻ ഇഷ്ടമുള്ളത് ആരാണ് ഇതിന് ക്യാമറ ചെയ്യുന്നതെന്നാണ്. അപ്പോൾ എൻ്റെ കസിനായിട്ടുള്ള ഇസ്ഹാർ അലി ആണ് അതിൻ്റെ ക്യാമറ ചെയ്യുന്നത്. അവന് 22 വയസ്സായി, എനിക്ക് 24 വയസ്സായി. അവൻ എൻജിനീയറിങ് കഴിഞ്ഞു, ഈ വർഷം കഴിഞ്ഞു. പിന്നെ അവൻ തന്നെയാണ് എഡിറ്റിങ് ചെയ്യുന്നത്. അപ്പോൾ എന്നെക്കാൾ കൂടുതൽ സമയം ഇതിനു വേണ്ടി, വീഡിയോക്ക് വേണ്ടിയിട്ട് സമയവും പിന്നെ എനർജിയും ക്രിയേറ്റിവിറ്റിയും ഒക്കെ ഇസാർ അലിയുടെ കൂടി വർക്കാണ്. ഓക്കെ, അപ്പോൾ അവന് ഇതിൻ്റെ മുന്നിൽ വന്ന് സംസാരിക്കില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ആ ഇരിക്കുന്ന ക്യാമറയ്ക്ക് പിന്നിലിരിക്കുന്ന ആളാണ് ക്യാമറ എടുക്കുന്ന ആൾ. ഇസാറലി ഒരു ഹായ് പറയൂ, ഇങ്ങോട്ട് നോക്ക്. പിന്നെ ഇപ്പുറത്തെ സഫാവിത് പെൻ ആളുടെ അടുത്ത വീഡിയോക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്യാമറ നിക്കോൺ D3200 ആണ്. പിന്നെ എഡിറ്റ് ചെയ്യുന്നത് ഏറ്റവും ആദ്യം എഡിറ്റ് ചെയ്ത് ഇൻഷോട്ട് ഫോണിലാണ് ചെയ്തത്. പിന്നെ നമ്മളുടെ ട്രൈപോഡ് യുങ്ടങ്, പിന്നെ ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഡാവിഞ്ചിയാണ്. അതിൻ്റെ മുന്നേ നമ്മൾ വണ്ടർഷെയർ ഫിൽമോറയിലാണ് എഡിറ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഡാവിഞ്ചി റിസോൾവിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ബിഹൈൻഡ് ദ സീൻസ്. പിന്നെ ഫ്യൂച്ചർ പ്ലാൻ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള വലിയ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ റിസർച്ച് നല്ല മാന്യം മര്യാദക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ ഇപ്പം മുന്നിലുള്ള ബിഗ് പ്ലാൻ എന്ന് പറയുന്നത്. അതാണ് നല്ല വൃത്തിയായിട്ട് അത് ചെയ്യണമെന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ പ്ലാൻസ്, കുറേ ചെടി വെക്കണം, അതൊക്കെ തന്നെയാണ് ഫ്യൂച്ചർ. അങ്ങനെ ഒരുപാട് ഫ്യൂച്ചർ ഒന്നും ആലോചിക്കുന്നില്ല ഇപ്പോൾ. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഹൗ ഡു യു സ്റ്റേ ഓൾവേസ് പോസിറ്റീവ് ആൻഡ് പ്ലസൻറ്റ് എന്നാണ്. ഞാനങ്ങനെ എപ്പോഴും പ്ലസൻറ്റ് പോസിറ്റീവ് കൂളൊന്നായിട്ടുള്ള ആളല്ല. മനുഷ്യന്മാരല്ലേ, നമുക്ക് വിഷമവും ടെൻഷനും ഒക്കെ വരും. ചെറിയ കാര്യങ്ങൾ, നമ്മൾക്ക് ചുറ്റുമുള്ള കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുമ്പോൾ നമ്മളെപ്പോഴും ഹാപ്പി അല്ലെങ്കിൽ പോസിറ്റീവ് ആയിരിക്കും. ഒരു ചെടി വളർത്തുമ്പോൾ കുറേ ചെടികൾക്ക് നടുവിലിരിക്കുമ്പോൾ അതിന് ഓരോന്നിൻ്റെയും ഗ്രോത്ത് നമുക്ക് ഉണ്ടാവുന്നത്, അതിനൊരു ഇല വരുന്നത് ഒക്കെ നമ്മളൊരു പ്രൊഡക്റ്റീവ് ആണെന്ന് കാണിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നേച്ചർ നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്നതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് നെഗറ്റിവിറ്റിക്കൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ കുറേ ചെടി വളർത്തുമ്പോഴാണ് നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ നമ്മൾ ഒരു മരം നോക്കിയിരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രകൃതി നോക്കിയിരിക്കുമ്പോൾ താനെ കാമാവുന്നത് കാണാം. അപ്പോൾ നമ്മൾ ഫോൺ സ്ക്രീനൊക്കെ മാറ്റി വെച്ച് നോക്കിയിരിക്കുമ്പോൾ കാണാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ റീസൺ ഫോർ സ്റ്റാർട്ടിങ് യൂട്യൂബ് ചാനൽ അതൊക്കെയാണ്. പിന്നെ യൂട്യൂബ് ഇൻസ്പിറേഷൻ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഉള്ളൊരു വീഡിയോ, അതെല്ലാം പറയുന്നൊരു വീഡിയോ ഞാൻ കുറച്ച് മുന്നേ എനിക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് വന്നപ്പോൾ ചെയ്തൊരു വീഡിയോയിൽ അതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഇൻസ്പിറേഷൻസ്. പിന്നെ ചെടികൾക്ക് ഉപയോഗിക്കുന്ന വളം എന്താണെന്ന് വെച്ചിട്ടുള്ളത് അതൊരു ട്രേഡ് സീക്രട്ടാണ്, അത് ഞാൻ പറയില്ല. ചാണകപ്പൊടി, മെയിനായിട്ട് ചാണകപ്പൊടിയാണ്. ഈ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യാറില്ല. കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്കെന്തോ ചെറുപ്പം മുതൽ നമ്മൾ പഠിക്കുമ്പോഴൊക്കെ ഇത് ഹാംഫുൾ ടു എൻവയൺമെൻറ്റ് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് അല്ല, കമ്പോസ്റ്റ് ചിലപ്പോൾ ഇപ്പം അടുത്താണ് കടയിൽ നിന്ന് കമ്പോസ്റ്റ് വാങ്ങാൻ തുടങ്ങിയത്. അതിൻ്റെ മുന്നേയൊക്കെ നമ്മൾ ചാണകപ്പൊടി മാത്രം ഇട്ട് ആണ് ചെടികളൊക്കെ വളർന്നിട്ടുള്ളത്. അത് തന്നെ മതി. പിന്നെ ഈ ചാണകവും കടലപ്പിണ്ണാക്കും കൂടി പുളിപ്പിച്ചിട്ടൊരു ബാഡ് സ്മെല്ലുള്ളൊരു വളമുണ്ട്, അതും ഇട്ട് കൊടുക്കാം. പിന്നെ ഫ്ലവറിങ് പ്ലാന്റിനൊക്കെ ബോൺമീലും നീം കേക്കും, അതായത് വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും പിന്നെ എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇപ്പോൾ അടുത്താണ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതിൻ്റെ മുന്നേ വെറും ചാണകപ്പൊടി മേലാണ് എൻ്റെ ചെടികളൊക്കെ ജീവിച്ചു പോന്നിരുന്നത്. പിന്നെ യൂട്യൂബിന് വേണ്ടിയിട്ടാണോ ചാനലിന് വേണ്ടിയിട്ടാണോ ചെടികളുടെ പേര് പഠിക്കുന്നത് എന്ന്, അത് അല്ല, എനിക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഞാനൊരു ചെടി വാങ്ങിക്കുമ്പോൾ പുതിയതായിട്ടല്ല എന്നുണ്ടെങ്കിൽ ചെടികളുടെ പേര് പഠിക്കുന്നത് ഒരു അത്യാവശ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആദ്യം തന്നെ അതിനെക്കുറിച്ചൊന്ന് ഗൂഗിൾ ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് കെയർ ചെയ്യാമെന്ന് ഒരു യൂട്യൂബ് വീഡിയോ നോക്കാനെങ്കിലും നമ്മൾ ചെടികളുടെ പേരൊക്കെ അറിഞ്ഞിരിക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ അത് അത്ര ഒരു നിർബന്ധമായിട്ടുള്ള കാര്യമായിട്ട് പലർക്കും തോന്നുന്നുണ്ടാവില്ല. പക്ഷേ നമ്മളുടെ ചെടിയെ കുറച്ചുകൂടി അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. പിന്നെ മലയാളത്തിൽ എന്തുകൊണ്ടാണ് പേര് പറയാത്തത്, ജാടയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊന്നുമല്ല, അത് മലയാളത്തിലുള്ള പേര് എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഈ ചെടിയുടെ പേര് ഫിലോഡെൻഡ്രൻ ബേൾ മാർക്സ് എന്നാണ്. അപ്പോൾ ബേൾ മാർക്സ് എന്ന് പറയുന്ന ഒരു ആൾ ഒരു സയൻറ്റിസ്റ്റ് ആ ചെടിയെ കണ്ടെത്തിയത് കൊണ്ടാണ് ആ പേര് അതിന് വന്നത്. അപ്പോൾ അതിനൊക്കെ ഇപ്പോൾ മലയാളം പേര് പറയുക എന്ന് വെച്ചാൽ അതത്ര പ്രാക്ടിക്കലല്ല. പിന്നെ എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ പഴയ ടെക്സ്റ്റിലൊക്കെ മലയാളം ടെക്സ്റ്റിലൊക്കെ അങ്ങനെയുള്ള പേരുകൾ അറിയോ എന്നുള്ളതും എനിക്കറിയില്ല. കാരണം ഞാൻ ബോട്ടണി അല്ല പഠിച്ചതെന്ന് കുറേ വീഡിയോകളായി പറയുന്നു. അപ്പോൾ അതിൻ്റെ അതിൻ്റെ മലയാളം പേരുകൾ എനിക്ക് അറിയാത്തതുകൊണ്ട് മാത്രമാണ് മലയാളം പേര് പറയാത്തത്. ഗാർഡനിങ് ആണോ ടീച്ചിങ് ആണോ കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചു. ടീച്ചിങ്ങിൽ എനിക്ക് അങ്ങനെ ഭയങ്കര എക്സ്പീരിയൻസ് ഒന്നുമില്ല. കുറച്ച് മാസം, ഏകദേശം ഒരു വർഷമായിട്ടില്ല പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ അതെനിക്കൊരു റെസ്പോൺസിബിലിറ്റി അല്ലാന്നുണ്ടെങ്കിൽ ഒരു ജോബ് പോലെ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഗാർഡനിങ് എന്ന് പറയുന്നത് ഒരു പ്ലഷറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സന്തോഷം കിട്ടാൻ വേണ്ടി മാത്രം ചെയ്യുന്ന
ഒരു കാര്യം ആണ് ഗാർഡനിങ്. അപ്പോൾ അത് രണ്ടും രണ്ട് ലെവലായിട്ടാണ് ഇരിക്കുന്നത്. വീടിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്, വീട്ടിൽ വന്നാൽ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ വളരെ ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരു ആളാണ്. അതായത് എനിക്ക് പുതിയ ആളുകളെ കാണുക, അവരോട് സംസാരിക്കുക, ഒരു കോൺവെർസേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക, ഇതൊക്കെ ഒരു ടാസ്ക്കാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് കുറേ പേര് അങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയാം. ഇൻട്രോവേർട്ട്സ് കുറേ പേരുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു പേഴ്സണൽ സ്പേസാണ്, പിന്നെ ഒരു പ്രൈവറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു കംഫർട്ട് സോണാണിത്. പിന്നെ ഒരുപാട് സമയമൊന്നും ഞാൻ വീട്ടിലുണ്ടാവില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ കൊറോണ ആയതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതെൻ്റെ ഒരു പ്രൈവറ്റ് സ്പേസ് ആക്കിയിട്ട് വെക്കാനാണ് എനിക്കിഷ്ടം. ഇനിയൊരു ഫാം ഹൗസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഭംഗിയുള്ള സ്പേസോ ഞാൻ ഭാവിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ എല്ലാവരെയും വെൽക്കം ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ ഇതെൻ്റെ വീടല്ലേ, പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടി പ്രൈവസി ഞാൻ കാരണം ഇല്ലാതാവുന്നത് ഒക്കെ ബുദ്ധിമുട്ടാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്, പക്ഷെ അതാണ് സത്യം. പിന്നെ ഫേവറേറ്റ് യൂട്യൂബർ ആണെന്നാണ് ചോദിച്ചത്. കുറേ ചാനൽസ് ഞാൻ സ്ഥിരമായിട്ട് കാണുന്നതുണ്ട്. ഏറ്റവും ഇഷ്ടം ലിതിക്കി ആണ്. അവരുടെ വീഡിയോ ഭയങ്കര മാജിക്കായിട്ട് തോന്നാറുണ്ട്. പിന്നെ പിക്കപ്പ് ലൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ, അതിലും ഭയങ്കര പോസിറ്റീവായിട്ടുള്ള നല്ല നമുക്കൊരു ഹാപ്പി ലിവിങ് അല്ലെങ്കിൽ പ്രൊഡക്റ്റീവ് ആക്കാനൊക്കെ കഴിവുള്ള ഒരു വീഡിയോ ക്രിയേറ്ററാണ് പിക്കപ്പ് ലൈൻസിൽ. പിന്നെ ഇഷ്ടം ഉള്ളത് ലില്ലി സിങ്ങിൻ്റെ വീഡിയോ നേരത്തെ കണ്ടിരുന്നു. ഇപ്പോൾ ഫേസ്ബുക്കിൽ ലില്ലി സിങ്ങിൻ്റെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്. മലയാളി യൂട്യൂബറിൽ ഏറ്റവും ഇഷ്ടമായിട്ട് നല്ല കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുള്ളത് ഇത് മല്ലു അനലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലാണ്. അവരുടെ അനാലിസിസൊക്കെ, ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതൊക്കെ ഭയങ്കര വ്യക്തമായിട്ട് പറയുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ റൂട്ട് റെക്കോർഡ്സ് കാണാറുണ്ട്, അഷ്റഫ് എക്സൽ. അതേപോലെ സഫാരി ടി വി അധികം സമയം കാണാറില്ല. അപ്പോൾ അവർ ചാനൽ തുടങ്ങിയപ്പോൾ ഫുൾ സഫാരി ചാനൽ കാണാനും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഗാർഡനപ്പ് ഭയങ്കര ഇഷ്ടമുള്ള ചാനലാണ്. അപ്പോൾ ഇതൊക്കെയാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. പിന്നെ ഒരുപാട് ചാനലുകളൊക്കെ ഇഷ്ടമാണ്. ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ഞാൻ അധികം കാണാറില്ല, അതുകൊണ്ട് അധികം കാണാറില്ല. ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാണാറുള്ളൂ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചാനൽ സഫ വിത്ത് പെൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൻ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ഒരു ചാനലുണ്ട്. അതിൽ നല്ല കണ്ടൻസാണ് ഇടാറുള്ളത്. നല്ല ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസൊക്കെ ഉണ്ട്. മതിയല്ലേ? ഓക്കെ, അത് പെയ്ഡ് പ്രൊമോഷനാണ് കേട്ടോ. അതെൻ്റെ സിസ്റ്ററിൻ്റെ ചാനലാണ്. അവളിവിടെ ഇപ്പുറത്തിരുന്ന് അവളുടെ വീഡിയോ ഒക്കെ ഉള്ളത് എടുക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു ക്രിയേറ്റീവ് സ്പേസാണ്. സോറി. അപ്പോൾ ഓക്കെ, അപ്പോൾ അവളെക്കുറിച്ച് പറയാനും ഒരു കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ അവളുടെ ചാനലാണത്. അവൾ ക്രിയേറ്റീവായിട്ടുള്ള ഇങ്ങനെ ക്രാഫ്റ്റൊക്കെ ആണ് ചെയ്യാറുള്ളത്. പിന്നെ ഹൂ ഈസ് യുവർ ഗ്രേറ്റസ്റ്റ് ഇൻസ്പിറേഷൻ, റോൾ മോഡൽ ആൻഡ് വാട്ട് ഈസ് യുവർ ഗ്രേറ്റസ്റ്റ് ഫിയർ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾ മാത്രം ഒന്നും ഒരു ഇൻസ്പിറേഷനും റോൾ മോഡലും ഒന്നും ആയിട്ടില്ല. ചെറുതാകുമ്പോൾ തന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. കാരണം നമ്മൾ വലുതായി വരുമ്പോൾ തന്നെ ഉമ്മ പറഞ്ഞു തരുന്ന കഥകളല്ല നമ്മൾ അധികവും കേൾക്കുക. നമ്മളുടെ ഉമ്മ എനിക്ക് വളരെ സ്ട്രോങ് ലേഡീസിൻ്റെ കഥകളൊക്കെയാണ് പറഞ്ഞു തരുന്നത്. നമ്മളുടെ ഇന്ദിരാഗാന്ധി, ബാനസീർ ഭൂട്ടോ, പിന്നെ സുഗതകുമാരിയുടെ കവിതകൾ, ആൻ ഫ്രാങ്ക്, ഇങ്ങനെയുള്ള ഇവരുടെയൊക്കെ കഥകൾ, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഒരാൾ മാത്രം ആയിട്ടൊന്നും റോൾ മോഡൽ പോലെ ഒന്നുമില്ല. പക്ഷേ എല്ലാവരുടെയും വലിയ വലിയ കഴിവുകളൊക്കെ ഞാൻ അഡ്മയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ പ്രൊഡക്റ്റീവ് ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഒരാളെയൊന്നും പറയാനില്ല. പിന്നെ വാട്ട് ഈസ് യുവർ ഗ്രേറ്റസ്റ്റ് ഫിയർ എന്ന് ചോദിച്ചാൽ ഇൻ്റർവ്യൂ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇൻ്റർവ്യൂ വരുമ്പോൾ എനിക്ക് അതിൻ്റെ 2 ദിവസം മുന്നേ ഉറക്ക് പോവും. പിന്നെ ഇൻ്റർവ്യൂവിൻ്റെ ടൈം എത്താറാകുമ്പോൾ പേടിച്ചിട്ട് വയറുവേദനിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ ആണ് എനിക്ക് ഏറ്റവും വലിയ പേടി. പിന്നെ ആളുകൾ നമ്മളുടെ ലൈഫിൽ നിന്ന് പോകുന്നതും ഭയങ്കര ഫിയറാണ്. നമുക്ക് ഇഷ്ടമുള്ളവരൊക്കെ പെട്ടെന്ന് നമ്മളുടെ ലൈഫിൽ നിന്ന് ഇല്ലാതാവുന്നത്, മരണം, അതൊക്കെ ഭയങ്കര പേടിയുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ പിന്നെ ചോദിച്ചത് എന്ന് മുതലാണ് പ്ലാന്റ്സ് ഇത്ര ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്, എന്നാണ് ഗാർഡനിങ് സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളതാണ്. ഞാൻ സീരിയസ് ആയിട്ട് ഇത്രയും ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. പക്ഷേ എനിക്ക് നേരത്തെ തന്നെ ഇഷ്ടമായിരുന്നു, ചെടികളൊക്കെ ഇഷ്ടമായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കോളേജിൽ നിന്ന് ടൂർ പോയപ്പോൾ ഒരു ചെടി പിടിച്ചിട്ടാണ് ബാക്കി എല്ലാവരും ഈ സൂവിനേഴ്സും കീ ചെയിനൊക്കെ വാങ്ങിയപ്പോൾ ഞാനൊരു ജമന്തി ചെടിയാണ് വാങ്ങി വന്നത്. അതെനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ പാഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ലേറ്റായി. പഠിപ്പൊക്കെ കഴിഞ്ഞ്
PG കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഇതിനോട് ഇത്രയും അടങ്ങാത്ത ഇഷ്ടം ആണ്, ഇത്രയും ഞാൻ കെയർ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. ഞാൻ നേരത്തെ ചിന്തിച്ചിരുന്നു എന്താണ് എൻ്റെ ഹോബി, എന്തിനാണ് എനിക്കിഷ്ടം എന്ന്. പക്ഷേ അത് പ്ലാൻസ് ആണെന്ന് അറിയാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ സീരിയസ് ആയിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2-3 വർഷം ആയിട്ടുണ്ടാവുള്ളൂ. പിന്നെ യൂട്യൂബ് ഏർണിങ്സ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അധികം ഒന്നുമില്ല. യൂട്യൂബ് അങ്ങനെ ഒരുപാട് കാശൊന്നും തരില്ല. ഒരു വീഡിയോ നല്ല വൈറലായെങ്കിലൊക്കെ കുറച്ചൊക്കെ കാശ് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയാണ് എനിക്ക് യൂട്യൂബ് തരുന്നതെന്ന് പറയാൻ കഴിയില്ല. കാരണം ഓരോ മാസവും മാറിയിരിക്കും നമ്മൾ ഇടുന്ന വ്യൂ ഒക്കെ. എൻ്റെ അത്ര വലിയ ചാനലൊന്നുമല്ല, അധികം വ്യൂസും അങ്ങനെ ഭയങ്കരമായിട്ടുള്ള വ്യൂസൊന്നുമുള്ള ചാനലും അല്ല. അപ്പോൾ എല്ലാ മാസവും ഒരു ഒരു ആവറേജ് ഒരു 10,000 അത്ര മാത്രമൊക്കെ കിട്ടുന്നുള്ളൂ. അല്ലാതെ അങ്ങനെ ഭയങ്കര ഇൻകൊന്നും എൻ്റെ ഈ ചാനലിന് ഇല്ല. പിന്നെ ചെടികളും മരങ്ങളും നട്ടുപിടിപ്പിക്കാനുള്ള ഇൻസ്പിറേഷൻ എവിടെ നിന്നാണ് എന്നാണ്. ഞാൻ ചെറുപ്പം മുതലേ കണ്ടു വളർന്നിട്ടുള്ളത് എൻ്റെ വല്യമ്മ ഒരു കത്തി പിടിച്ചിട്ട് ഓരോ ചെടിയുടെ കമ്പും പറമ്പിൻ്റെ ഓരോ മൂലയിലും ഇങ്ങനെ കൊണ്ടുപോയി പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ കണ്ട് വളർന്നുകൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഫാമിലിയിലുള്ളവരും ഒരുപാട് പേര് ഇങ്ങനെ ഈ സീരിയസ് ആയിട്ട് ഗാർഡനിങ് അല്ലെങ്കിൽ ഈ ചെടി വളർത്തുന്നവരുണ്ട്. അത് നേരത്തെ തന്നെ ചെറുതാവുമ്പോൾ തന്നെ നമ്മൾ ബഡ് ചെയ്യില്ലേ, ബഡൊക്കെ ഇപ്പോഴേ കുറേ കൂടി കോമൺ ആണ്. പക്ഷേ നമ്മുടെ വീട്ടിൽ പല തരത്തിലുള്ള മാങ്ങ കായ്ക്കുന്ന മാവ് ബഡ് ചെയ്തതാണ് സംഭവം. അങ്ങനെ ഒരു മാവുണ്ടായിരുന്നു, ഒരു 3-4 ടൈപ്പൊക്കെ മാങ്ങ ഒരു മാവിൽ തന്നെ കായ്ക്കുന്നത് ഒക്കെ അന്ന് ഭയങ്കര സംഭവമായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കൂടിയാണ് എന്നെ ഇതിനോട് അടുപ്പിച്ചത്. ഇനി പുതിയ യൂട്യൂബേഴ്സിനോട് എന്താണ് പറയാനുള്ളതെന്ന്. തളരരുത് രാമൻകുട്ടി, തളരരുത്. ചിലപ്പോൾ ഓരോ വീഡിയോ ക്ലിക്കാവാൻ വേണ്ടിയിട്ട് കുറേ മാസങ്ങളെടുക്കും, ചിലപ്പോൾ വർഷങ്ങളെടുക്കും. പക്ഷേ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നല്ല ക്വാളിറ്റി ഉള്ള, അതായത് നിങ്ങൾക്ക് തന്നെ കണ്ടിരിക്കാൻ തോന്നുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. നല്ല ലൈറ്റിങ്ങും സൗണ്ടും പിന്നെ എഡിറ്റിങ്ങൊക്കെ നമുക്ക് ചെയ്യുന്നതിൽ മാക്സിമം നല്ല വൃത്തിയിൽ ചെയ്ത് നോക്കി നല്ല കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എന്തായാലും ആളുകൾ കാണും, ഇഷ്ടപ്പെടും. പിന്നെ സ്വന്തം ഐഡിയ അല്ല, അല്ലെങ്കിൽ ഇൻസ്പയർഡ് ആയിട്ടുള്ളതാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് കൊടുക്കുക. അതൊരു മാന്യതയാണ്, ക്രെഡിറ്റ് കൊടുക്കുക എന്നുള്ളത്. ഇനിയുള്ളതൊരു വലിയ ചോദ്യമാണ്, ഞാൻ ഘട്ടമായിട്ട് വായിക്കാം. യൂട്യൂബ്, ജോലി ഇവയോടുള്ള നിങ്ങളുടെ ഭർത്താവിൻ്റെ സമീപനം എന്താണ്? എല്ലാത്തിനും സപ്പോർട്ടാണോ? നിങ്ങൾ വർക്ക് ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണോ ഹസ്ബൻഡിന്? അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾക്കൊക്കെ എന്നെ പുഷ് ചെയ്യുന്ന, ചിലപ്പോൾ എനിക്ക് മടി തോന്നും, അപ്പോൾ നീ അത് ചെയ്യണം എന്ന് പറഞ്ഞ് എൻ്റെ എല്ലാ ഇഷ്ടങ്ങൾക്കും കൂട്ട് നിൽക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾ തന്നെയാണ്. ഓരോ റിസൾട്ട് വരുമ്പോൾ ഇത് എന്തായാലും ഞാൻ മെൻഷൻ ചെയ്യണം. കാരണം എൻ്റെ ഓരോ റിസൾട്ട് വരുമ്പോൾ, ഓരോ സെമ്മിലുള്ള റിസൾട്ട് വരുമ്പോൾ എനിക്ക് ഏറ്റവും വിളിച്ചു പറയാൻ ഏറ്റവും ഇഷ്ടം ഇർഫാൻ ഖാൻ്റെ ഉമ്മാനോടാണ്. കാരണം ഉമ്മാക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റ്മെൻറ്റുമാണ്. എൻ്റെ ഉമ്മാക്ക് ജയിച്ചു അല്ലേ, ഓക്കെ, അത്രയൊക്കെയുള്ള. അത് ചെറുതാകുമ്പോഴേ അങ്ങനെയായിരുന്നു. സന്തോഷമാണ്, പക്ഷെ അതത്ര എന്താ പറയുക, എക്സ്പ്രസ് ചെയ്യൂല. പക്ഷേ അവിടുത്തെ അമ്മ ഭയങ്കര സന്തോഷമായിട്ട്, അവിടെ എല്ലാവരും കേട്ടോ, പിന്നെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ ആണെങ്കിലും അവരുടെ മക്കളാണെങ്കിലും ഒക്കെ. അതിലെനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയത്, എൻ്റെ PG കഴിഞ്ഞപ്പോൾ, PG റിസൾട്ട് വന്ന് മാർക്കൊക്കെ ഉണ്ടായപ്പോൾ അവർ വീട്ടിലേക്ക് വരുന്നത്, അവർ ഫാമിലിയായിട്ട് വീട്ടിലേക്ക് വരുന്നത് ഒരു കേക്കായിട്ടാണ്. കൺഗ്രാറ്റ്സ് ഷിഫ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കേക്കായിട്ടാണ് വരുന്നത്. എന്നിട്ട് ജുവാൻ ഒരു പാട്ടും ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ പാടാനല്ലേ, ഞാൻ കേക്ക് മുറിക്കുമ്പോൾ പാടല്ലേ കൺഗ്രാറ്റുലേഷൻസ് ഷിഫ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് അത് പാടി നടക്കിയിരുന്നു എൻ്റെ ചുറ്റും. അപ്പോൾ ഇത് ഞാൻ മെൻഷൻ ചെയ്യണം, കാരണം അത്രയും എൻ്റെ അടുത്ത് കല്യാണമാണെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് പറയുന്നു ഇനി ഞാൻ പഠിക്കുന്നുണ്ടാവില്ല അല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ നീ തീർന്നില്ലേ, അപ്പോൾ ഇനിയിപ്പോൾ പഠിക്കുന്നുണ്ടാവില്ല. ടീച്ചേഴ്സും ചോദിച്ചിരുന്നു അപ്പോൾ ഇനി കോളേജിൽ വരുമോ, ഇനി പഠിത്തം കണ്ടിന്യൂ ചെയ്യുമെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കുറേ എൻ്റെ ഡിസ്റ്റൻറ്റ് റിലേറ്റീവ്സും എല്ലാവരും ഇങ്ങനെ ഷിഫൻ്റെ കല്യാണമാണ്, അപ്പോൾ ഇനിയിപ്പോൾ പഠിപ്പൊക്കെ ഒരു ഇതാവുന്നു. അതെനിക്ക് ഭയങ്കര ടെൻഷനാണ് ഉണ്ടാക്കിയത്. ഇവർ കെയറിങ് അല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതായത് ആളുകൾക്കൊന്നും നമ്മളുടെ ഒരു കെയറിങ് അല്ല, എനിക്ക് പഠിക്കാൻ പറ്റുമോ എന്നുള്ള വിഷമമൊന്നുമില്ല, അങ്ങനെ ചോദിക്കുക, വെറുതെ ചോദിക്കുക, അങ്ങനെയുള്ളതായിരുന്നു. അപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി എല്ലാവരുടെ അടുത്തും. ഇങ്ങനെയാണ് എൻ്റെ ഫാമിലി എൻ്റെ ചെറിയ വിജയങ്ങളിൽ ഭയങ്കര ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നവരാണ് എന്നെനിക്ക് പറയാൻ തോന്നി. എല്ലാവരും അവിടെ എന്തെങ്കിലും എക്സാം പാസ്സാകുമ്പോൾ അല്ലെങ്കിൽ ചെറിയ ഓരോരോ വിജയങ്ങൾ വരുമ്പോൾ ഒക്കെ അവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്, അവിടെ അവരെല്ലാവരും അത് ഡിസ്കസ് ചെയ്യുന്നതൊക്കെ നമുക്ക് ഭയങ്കര ഹോപ്പും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ട് കിട്ടും. അപ്പോൾ അങ്ങനെയാണ്. ടാലൻ്റ് ഉണ്ടായിട്ടും ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും എതിർപ്പ് കാരണം പഠിക്കാൻ പോകാൻ പോലും പറ്റാത്ത പെൺകുട്ടികളോടും അവരുടെ ഭർത്താക്കന്മാരോടും എന്താണ് പറയാനുള്ളത്?
അപ്പോൾ ഈ ചോദ്യം കുറച്ച് എനിക്ക് ഹേർട്ടിങ് അല്ലാന്നുണ്ടെങ്കിൽ എന്തോ ഒരു പെയിൻ ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. ഭർത്താക്കന്മാരോട്, അങ്ങനെയുള്ള ഭർത്താക്കന്മാരോടൊന്നും പറയാനില്ല. പിന്നെ അങ്ങനെയുള്ള പെൺകുട്ടികളോട് പറയാനുള്ളത്, ഒരു വിധത്തിലും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാത്തവരാണ് അല്ലാന്നുണ്ടെങ്കിൽ പോയി പഠിക്കാൻ ഒട്ടും സമ്മതിക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് പഴിചാരിയിരിക്കുകയല്ല വേണ്ടത്. നമ്മൾക്ക് ഒരുപാട് ചാൻസസ് ഉണ്ട്. അതായത് ഈ ഇഗ്നോ പോലെയുള്ള, ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി പോലെയുള്ളതൊക്കെ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള കോഴ്സുകൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടനെ കുഞ്ഞുങ്ങളായവരാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ വിട്ടുമാറാൻ പറ്റാത്ത, വീട്ടിൽ നിന്ന് വിട്ടു പോകാൻ പറ്റാത്ത അവസ്ഥയുള്ളവരാണെന്നുണ്ടെങ്കിലൊക്കെ അങ്ങനെ ചെയ്യാം. നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ഒന്നിനും നമ്മൾ എൻ്റെ ഈ സാഹചര്യമാണ് എന്നെ ഇങ്ങനെ ആക്കിയതെന്ന് പറഞ്ഞിട്ട് ബാക്കിയൊരു കാര്യത്തിനെ നമ്മൾ ന്യായീകരിക്കരുത്, അല്ലാന്നുണ്ടെങ്കിൽ അതിനെ പഴിചാരരുത്. നമ്മൾക്കുള്ള വാതിലുകളൊക്കെ നമ്മൾ തന്നെയാണ് തുറക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് തിരിഞ്ഞ് ചുറ്റും നോക്കിയാൽ മതി, നമുക്ക് എന്തെങ്കിലും ഒരു ഹോപ്പ് കിട്ടും. അത് നമ്മളുടെ മനസ്സ് തന്നെ നമുക്ക് കാണിച്ചു തരും. പ്ലാൻസ് എവിടുന്നാണ് വാങ്ങിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. വലിയ ട്രാവലിംഗ് ഒന്നുമല്ല, ചെറിയ റോഡ് ട്രിപ്സൊക്കെ. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ നഴ്സറി ഉണ്ടോ, അവിടെയൊക്കെ ഞാൻ കയറും, അവിടെ നിന്നൊക്കെ പ്ലാൻസ് കളക്ട് ചെയ്യും. പിന്നെ എൻ്റെ ചുറ്റും അത്യാവശ്യം നല്ല നഴ്സറികളൊക്കെ ഉണ്ട്. അതായത് തിരൂർ തന്നെ ഉള്ള നഴ്സറികളിൽ നിന്നൊക്കെയാണ് ഞാൻ പോയി പ്ലാന്റ്സ് വാങ്ങിക്കാറുള്ളത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളത് പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് സെയിൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഉള്ളതാണ്. കട്ടിങ്സ് തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പോസ്റ്റ് ഇടാം. പിന്നെ ഫേവറേറ്റ് പ്ലാന്റ് ഏതാണെന്നാണ്. അങ്ങനെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ഒന്നും ഇല്ല. എല്ലാ ചെടികളോടും വാത്സല്യം അല്ലെങ്കിൽ ഒരു ഇഷ്ടം തോന്നാറുണ്ട്. ഒരു ഫേവറേറ്റ് പ്ലാന്റ് ഇല്ല, എല്ലാ ചെടികളും ഇഷ്ടം. പക്ഷേ ഇഷ്ടമല്ലാത്ത ചില പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ വന്നതിന് ശേഷം ലൈഫിലുണ്ടായ ചേഞ്ചസ്, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയി. കാരണം നമുക്ക് നല്ല കമൻറ്റ്സ് കിട്ടുമ്പോൾ, അതായത് ഓരോ സമയത്തും നമ്മൾ ഫോൺ നോക്കുമ്പോൾ നമുക്ക് യു ആർ ഡൂയിങ് സച്ച് എ ഗ്രേറ്റ് ജോബ്, ദിസ് ഇസ് സോ ഗുഡ്, യുവർ ഐഡിയാസ് ആർ ഗുഡ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അത് നമ്മളെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമായിട്ട് കൂട്ടും. എന്തെങ്കിലും ചെറിയ വിഷമത്തിലൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു നല്ലൊരു കമൻറ്റ് കാണുന്നതെന്നുണ്ടെങ്കിൽ അത് തരുന്ന ആ ഒരു വൈബ് ഭയങ്കരമാണ്. അപ്പോൾ അതെനിക്കിഷ്ടമായി. പിന്നെ മാറ്റം വന്നിട്ടുള്ളത്, പിന്നെ ഭയങ്കരമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ പ്ലാൻസ് വാങ്ങിക്കുമ്പോൾ ഉമ്മ ഇപ്പയൊക്കെ ചോദിക്കും, നീയല്ല നേരത്തെ കുറച്ച് പ്ലാൻസ് വാങ്ങിയത്, ഇപ്പോഴും എന്തിനാണ് പ്ലാൻസ് വാങ്ങിയതെന്ന്. ഇപ്പം എനിക്ക് ഭയങ്കര ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പ്ലാൻസ് വാങ്ങിക്കാം. ഒരാളും ചോദിക്കില്ല എന്തിനാ പ്ലാൻസ് വാങ്ങിക്കുന്നതെന്ന്, ആരും ചോദിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇത്ര അധികം പ്ലാൻസ് എന്ന് ആരും ചോദിക്കില്ല. അപ്പോൾ എല്ലാവർക്കും എനിക്കൊരു ചാനലുണ്ട്, അതിൽ കാണിക്കാനാണ് എന്ന് പറയുന്നത് ഇനഫ് ജസ്റ്റിഫൈഡ് ആണെന്ന് തോന്നുന്നു. പിന്നെ 1K 10K 100K ഇതിൽ ഏതാണ് ഏറ്റവും സന്തോഷം നൽകിയത്? 1K ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. 100K ആകുമ്പോൾ എനിക്കറിയായിരുന്നു ഞാൻ 100K ആവാറായി, ഇപ്പോൾ 100K ആവുമെന്ന്. അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു എക്സൈറ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ കുറേ പേര് 100K ആയോ എന്ന് നോക്കുന്നവരും അതിൽ സന്തോഷിക്കാനും അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ 1K ആകുമ്പോൾ ഞാൻ മാത്രമാണ് നോക്കിയിരുന്നത്. അപ്പം എനിക്ക് എന്നെ തന്നെ ഉണ്ടാകുമ്പോഴുള്ള ഒരു സന്തോഷമല്ലേ, അതെനിക്ക് 1K ആണ് തോന്നുന്നുണ്ട് കൂടുതൽ എക്സൈറ്റഡ് ആയത്. പിന്നെ പാമ്പ് ശല്യം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് പല വീഡിയോക്ക് താഴെ ഞാൻ കണ്ടിട്ടുണ്ട്, പാമ്പ് വരും എന്നൊക്കെ. പാമ്പിന് ഇവിടെ നമ്മളെ മുറ്റത്തൊക്കെ, ഞാൻ കാട് പോലെയാണ് ചെടി വെച്ചിട്ടുള്ളത്, പക്ഷേ ഇവിടെ അങ്ങനെ ശല്യമായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ മുറ്റത്തൊക്കെ ഒന്നും പാമ്പിന് ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ പാമ്പിന് പോകാൻ വേറെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇതിലും കാടായി നിൽക്കുന്ന പറമ്പിൽ കുറേ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആയിരിക്കും പാമ്പ്, വെറുതെ നമ്മളെ സ്പേസിൽ പാമ്പ് കയറി വരാറില്ല, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ശല്യമൊന്നുമില്ല. പിന്നെ പാമ്പൊക്കെ പ്രകൃതിയിലുണ്ടാവും, അത് അവർക്കും കൂടി ഭൂമിയുടെ അവകാശികളല്ലേ. പക്ഷെ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ പാമ്പിനെ. പിന്നെ ഉമ്മയാണ് കൂടുതൽ ചെടികളൊക്കെ നോക്കാറ്. അപ്പം ഉമ്മ ചെടികളെ നോക്കാറില്ല, പക്ഷെ ഉമ്മ എൻ്റെ ചെടികളൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. അതായത് ഹായ് എന്ത് ഭംഗിയുള്ള ചെടിയാണ്, അതിൻ്റെ എല്ലാം കാണാൻ എന്ത് ഭംഗിയാണ്, ഈ പൂവ് എന്തൊരു ഭംഗിയാണ്, അതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കും. പക്ഷെ ചെടികൾ അങ്ങനെ കെയർ ചെയ്യാറൊന്നുമില്ല, അത് ഉപ്പയാണ് കൂടുതലും ചെയ്യാറുള്ളത്. പിന്നെ എന്ത് വളമാണ് പ്രത്യേകമായി ഇടുന്നത്? സ്നേഹം മാത്രം. പിന്നെ ക്യാൻ യു ഷെയർ എ നോട്ടി എക്സ്പീരിയൻസ് ഫ്രം യുവർ ചൈൽഡ്? സോറി, ഐ ഹാവ് നോ ചൈൽഡ്. പിന്നെ മുള എവിടെ നിന്നാണ് ഇത്ര അധികം കിട്ടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ പറമ്പിലൊക്കെ എൻ്റെ അപ്പാപ്പ നട്ട മുളകളാണ് ഞാൻ ഓരോ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അത് വീടിൻ്റെ അടുത്തൊക്കെ മുള വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാമ്പൊക്കെ വന്നുകൂടെ ഇല്ല.
പിന്നെ വീടിൻ്റെ മുന്നിൽ ചെറിയ ഈ അലങ്കാരത്തിന് വേണ്ടിയിട്ടുള്ള ഈ ബുഷ് ബാമ്പു പോലെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാം. അപ്പോൾ എല്ലാവരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും പറഞ്ഞു എന്നാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് പേരോ ചോദ്യങ്ങളോ ഒന്നും കൂടുതൽ വായിക്കാതെയാണ് പറഞ്ഞിട്ടുള്ളത്. കുറേ ടൈം എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് തന്നെയായിരിക്കും ചിലപ്പോൾ ഞാൻ ചെയ്തതിൽ ഏറ്റവും ലെങ്തി ആയിട്ടുള്ള വീഡിയോയും. അപ്പോൾ ഇനി കൺക്ലൂഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് കൺസിഡർ സബ്സ്ക്രൈബിങ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.